നമസ്കാരം ചെൽസി ഫാൻസ്, ഫുട്ബോൾ ഫാൻസ്, വെൽക്കം ബാക്ക് ടു ചെൽസിക്കാരൻ ചാനൽ. നൗ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ഇത്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്, 5.5 വർഷം എൻ്റെ ജീവിതം ഈ ഒരു കമ്പനിയിൽ ചെലവഴിച്ചു. സോ അതാണ് ഈ ടീഷർട്ട് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വിഷയം അതല്ല. കാരണം ചില സമയത്ത് പലപ്പോഴും കമ്പനിയിലെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ടീഷർട്ട് എവിടെ നിന്ന് കിട്ടി, ആ ടീഷർട്ട് എവിടെ നിന്ന് കിട്ടി എന്നുണ്ടാന്നുള്ളത്. ബട്ട് ദ ക്വസ്റ്റ്യൻ ഈസ് ട്രാൻസ്ഫേഴ്സ്. നമുക്ക് കുറച്ച് ട്രാൻസ്ഫേഴ്സിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രിസിയോ റൊമാനോവിന്റെ ലേറ്റസ്റ്റ് ട്വീറ്റ് പ്രകാരം നമ്മൾ എല്ലാ മിഡ്ഫീൽഡേഴ്സിനും പുറകെ നടക്കുന്നുണ്ട്. ഫുട്ബോളിൽ ആര് മിഡ്ഫീൽഡായിട്ട് കളിക്കുന്നു അവരായിട്ട് നമ്മളിപ്പോ ലിങ്ക്ഡ് ആണ്. എവർട്ടന്റെ മിഡ്ഫീൽഡറായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ നന്നായി ചെൽസിയെ വേണ്ടെന്ന് പറഞ്ഞത്, കാരണം ഐ ഡോണ്ട് തിങ്ക് അതൊരു റൈറ്റ്ഫുൾ അഡീഷൻ ആയിരുന്നു എന്നുള്ളത്. പുള്ളിക്കാരന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഒരു പ്രൊലിഫിക് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റിയ ഒരു പേരായിരുന്നില്ല. ഒനാനയാണെന്ന് തോന്നുന്നു, ഒനുവാൻ, ഐ മീൻ അതെന്താണ് പ്രൊനൗൺസിയേഷൻ എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു പ്ലെയർ ഇല്ലാത്തതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. പിന്നെ നമ്മുടെ ന്യൂനസിനെ കുറിച്ച് കേൾക്കുന്നു മിഡ്ഫീൽഡറായിട്ട്. അങ്ങനെ പല പല പേരുകൾ നമ്മൾ മിഡ്ഫീൽഡേഴ്സ് കേൾക്കുന്നുണ്ട്. ഒന്നും കാര്യമായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയപ്പെടാൻ പറ്റുന്നത്. കസേഡോന് വേണ്ടി ആസ്നൽ ബിഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. 75 മില്യൺ ആണ് ബ്രൈറ്റൺ കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെൽസിക്ക് അത്രത്തോളം പൈസ കൊടുത്ത് ആ പ്ലെയറിനെ മേടിക്കാനായിട്ട് മനസ്സ് വരുന്നില്ല. അതും നല്ലൊരു കാര്യം തന്നെ. നമുക്കൊരു പ്ലെയറിന് ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ വാരിക്കോരി കുറെ കാശെടുത്ത് മേടിച്ചു കഴിഞ്ഞാൽ നാളെ ക്ലബ്ബുകൾ നമ്മുടെ കാര്യം വരുമ്പോൾ അത് മുതലെടുക്കും. അപ്പോൾ അതിൽ ആ ഒരു ഡീലിൽ എനിക്ക് താല്പര്യമില്ല. കാരണം മറീന ഓൾറെഡി നമ്മളൊരു ഭയങ്കര ഒരു ടഫ് ടു നെഗോഷിയേറ്റ് ക്ലബ്ബ് എന്നുള്ള ഒരു പേര് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ ചുമ്മാ ഒരു ക്ലബ്ബ് ഒരു ട്രാൻസ്ഫർ ഫ്രീ അടിച്ചത് കൊണ്ട് നമ്മൾ ആ ക്ലബിന് ആ പൈസ കൊടുക്കണമെന്നില്ല. നൗ ആസ്നൽ കസേഡോനെ മേടിക്കോ കണ്ടറിയാം. 75 മില്യൺ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമോ എന്നുള്ളത് വി ഡോണ്ട് നോ. മേ ബി ചെൽസി മൈറ്റ് ബിഡ് ലേറ്റ്, ബട്ട് ഈ വരാൻ പോകുന്ന 2-3 ദിവസങ്ങൾ വളരെ ക്ലോസ്ലി ചെൽസിയെ സംബന്ധിച്ച് വാച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു മിഡ്ഫീൽഡറിന് വേണ്ടി എന്തുവന്നാലും നടക്കേണ്ടെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. സോ വി ഷുഡ് സീ എസ് പോസിബിൾ സൈനിങ്. ഇപ്പോൾ കുറെ പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് എന്താ സാവിച്ചിനെ നോക്കിക്കൂടെ, അവനെ നോക്കിക്കൂടെ, ഇവനെ നോക്കിക്കൂടെ. കുറെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട് ഇവരുടെ മനസ്സിൽ. പ്രായം ഒരു ക്രൈറ്റീരിയ ആണ്. ഈ പറയുന്ന പോലെ പൊട്ടൻഷ്യൽ, കുറച്ച് സ്കിൽ സെറ്റ്, കുറച്ച് ഡേറ്റ. ഇപ്പോൾ ചുമ്മാ കുറെ പ്ലെയേഴ്സിനെ മാത്രമല്ല, അതിൻ്റെ അർത്ഥം സാവിച്ച് ഒരു മോശം പ്ലെയർ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് അങ്ങനെ കുറെ കണ്ടീഷൻസ് ചിലപ്പോൾ കുറെ പ്ലെയേഴ്സ് മീറ്റ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ മിഡ്ഫീൽഡേഴ്സിന്റെ പുറകിൽ ചെൽസി നടക്കാത്തത്. സോ ദാറ്റ്സ് ദ സ്റ്റോറി ഓഫ് ഓൾ മിഡ്ഫീൽഡേഴ്സ്. ബട്ട് ഗുഡ് ന്യൂസ്, മാലോ ഗുസ്തോ ചെൽസി ആയിട്ടുള്ള പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തു. ഇനി നമ്മൾ ലിയോൺ ആയിട്ടുള്ള എഗ്രിമെന്റ് നടത്തണം. ആൻഡ് ലിയോൺ ഒരു പോസിബിൾ റീപ്ലേസ്മെന്റ് ഓഫ് ഗുസ്തോവിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. ആൻഡ് ഗുസ്തോ ഈ ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. പുള്ളിക്കാരന്റെ വകയിൽ നിന്നും ഈ ഡീലിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് കേൾക്കുന്ന വാർത്തകൾ. സോ ഐ തിങ്ക് മാലോ ഗുസ്തോ പ്രോബബ്ലി ഷുഡ് ക്രോസ് ദ ലൈൻ. പിന്നെ പറയാൻ പറ്റില്ല, കസേഡോ ഡീൽ വന്നതുപോലെ തന്നെ പെട്ടെന്ന് ക്ലബ്ബ് പറയാനില്ല ഞങ്ങൾക്ക് സെല് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സെല് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രോബബ്ലി ക്ലോസ് ദ ലൈൻ. ആൻഡ് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ മേ ബി 1 or 2 days നമുക്ക് അറിയാൻ പറ്റും ആരെയാണ് നമ്മൾ സൈൻ ചെയ്യുന്നത്. കുറെ ബിഹൈൻഡ് ദ സീൻസ് ടോക്സ് ഒക്കെ നടക്കണമെന്ന് പറയുന്നു. ചില അനൗൺസ്മെന്റ് ഒന്നും ആൾക്കാർ അറിയാണ്ട് പോലെ തന്നെയാണ് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ടിയർ സോഴ്സ് പോലും പറയാണ്ടുള്ള നമ്മൾ കുറച്ച് സൈനിങ്സ് നടത്തിയിട്ടുണ്ട്. സോ വിൽ ഹാവ് ടു വെയിറ്റ് ആൻഡ് വാച്ച് ദിസ് സ്പേസ്. ബട്ട് ആസ് ഓഫ് നൗ എന്റെ ഒരു മനസ്സ് പറയുന്നു മാലോ ഗുസ്തോ പ്രോബബ്ലി ഷുഡ് ക്രോസ് ദ ലൈൻ. ദാറ്റ്സ് മൈ തോട്ട് ഗൈസ്. ഡു ലെറ്റ് മീ നോ നിങ്ങളുടെ തോട്ട്സ് അബൌട്ട് ചെൽസി പോസിബിൾ സൈനിങ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് സൈനിങ് ഓഫ് എസ് കെ ചെൽസിക്കാരൻ.